ഇന്നത്തെ എപ്പിസോഡിലേക്ക് പ്രകൃതിയുടെ വശ്യ സൗന്ദര്യത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് തണുത്ത ഒരു ചൂടുള്ള സാധനം കേട്ടോ, അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഒന്നാമത് ഇന്ന് കുറച്ച് മൂടി നിൽക്കുവാണ്, ഇന്ന് മഞ്ഞ് പെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മള് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും ഒരു മൂടലുണ്ടാവും, നമ്മൾ പോകേണ്ട ദിശയിൽ എപ്പോഴും ഒരു മൂടലുണ്ടാവും. നമ്മള് പോകേണ്ടത് ആ ദിശയിലാണ്, ആ ദിശയിലോട്ട് നിങ്ങൾ നോക്കൂ. ഓക്കെ, സോ നമ്മള് ലാസ്റ്റ് വീഡിയോയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. എന്താണ് ആ ട്വിസ്റ്റ്? നീ പറ. ഓ, ഇഷ്ടമൊന്നുമില്ല, നമ്മൾ എപ്പോൾ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. ഇവിടെ നേരെ മണാലി റൂട്ട് കയറാനായിരുന്നു നമ്മുടെ പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ മണാലി റൂട്ട് ഹെവി മഞ്ഞ് വീഴ്ച കാരണം കണ്ടോ, നമ്മൾ മലയുടെ മേളിലൊക്കെ എപ്പോഴും മഞ്ഞ് കൊണ്ട് നടക്കുകയാണ്, എന്നാലിപ്പം ക്ലോസ്ഡ് ആണ്. സോ നമ്മൾ റൂട്ട് മാറ്റി. റൂട്ട് മാറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ റാംപൂർ വരെ വന്ന വഴി തന്നെ തിരിച്ചു പോവുകയാണ്. സോ കണ്ട കാഴ്ചകൾ തന്നെയായിരിക്കും. പിന്നെ ഉണ്ടല്ലോ, ഈ ബാക്കിൽ കാണുന്ന ഈ മലയുണ്ടല്ലോ, ഈ മലയുടെ ബാക്കിലുള്ള ഒരു സ്വർഗത്തിൻ്റെ വീഡിയോ ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തായിരുന്നു. സോ കാണാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആഡ് ചെയ്യാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം അതും കൂടെ ഒന്ന് പോയി കാണണം കേട്ടോ, സൂപ്പറാണേ. എങ്കിൽ നമുക്കെന്നാൽ മുന്നോട്ട് പോയാലോ. ഇന്ന് എന്തെങ്കിലും ചിലപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാഴ്ച നമുക്ക് കിട്ടാതിരിക്കില്ല എന്ന് വിചാരിക്കുന്നു. നല്ല പണി കിട്ടും. അപ്പൊ ശരി എന്നാ. അപ്പൊ അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മള് ഇപ്പൊ പോയ ലാസ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞ പോലെ തന്നെ വേൾഡിലെ തന്നെ ഹയസ്റ്റ് വില്ലേജ്, ഹയസ്റ്റ് പോസ്റ്റ് ഓഫീസ്, ഹയസ്റ്റ് പെട്രോൾ പമ്പ്. സോ നമുക്ക് കിട്ടിയൊരു ഭാഗ്യം, നമ്മൾ ഇന്ത്യക്കാർക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഈ വേൾഡിലുള്ള സകല ആൾക്കാർക്കും വേൾഡിലുള്ള എല്ലാവർക്കും ഇത് ഈ ഒരു അനുഭൂതി, അതായത് ഇത് കാണാൻ വേണ്ടിയിട്ട് ലോകത്തിലെ തന്നെ ഹയസ്റ്റ് ആണ്. സോ അത് കാണാൻ വേണ്ടി ഇവിടെ വരെ എത്തണം. നമ്മൾ ഇന്ത്യക്കാർ എത്ര ഭാഗ്യവാന്മാരാണ്, വായൊക്കെ കുറഞ്ഞിട്ടൊന്നും കിട്ടുന്നില്ല. ഇന്ത്യക്കാർ എത്ര ഭാഗ്യവാന്മാരാണ് അല്ലേ. സോ എല്ലാവരും ഇപ്പം ബെസ്റ്റ് ക്ലൈമറ്റ് ആണ്. ഒരു മാസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആപ്പിൾ തുടങ്ങും, മഞ്ഞൊന്ന് സെറ്റാവും, തണുപ്പും കിട്ടും, ചൂടും കിട്ടും. സോ മണാലി റൂട്ട് ഓപ്പൺ ആവും. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ അവിടെ നിന്ന് ഡൽഹിയിൽ നിന്ന് ഇങ്ങനെ വട്ടം കറങ്ങി മണാലിയിലേക്ക് ഈ വഴി മണാലിയിലേക്ക് വരാം. സോ എല്ലാവരും വരിക കേട്ടോ. പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ച് പോയിക്കൊണ്ടിരുന്ന ഞങ്ങളെ കാത്തിരുന്നത് ഒരു വലിയ ദുരന്തമായിരുന്നു. ഫേസും മുഖമൊക്കെ ഒന്ന് തന്നെ നോക്കി മൊത്തം പൊടിയാണ്. ഡ്രസ്സ് ഞങ്ങളെല്ലാം രണ്ട് തന്നെ ഡ്രസ്സ് ഇതേ വീണ്ടും വീണ്ടും കാറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ thank you.
നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ ആ വളവിനപ്പുറം എന്താന്നുള്ള അവസ്ഥ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടേ. ഇവിടെ കാറ്റുകാരൻ നോക്കി മൊത്തം പൊടി പിടിച്ച് നമ്മുടെ ഹെൽമെറ്റ് ഒക്കെ നോക്കിയ ഒരു അവസ്ഥ. ഹെൽമെറ്റ് മാത്രമല്ല കേട്ടോ, എന്റെ ഫേസ് ഒക്കെ പോയി. പിന്നെ വ്യത്യസ്തമായി നമ്മള് എന്തെങ്കിലും ഒരു കാര്യമില്ലാന്ന് കണ്ടപ്പോ സുധിയും പ്രഭാകരനും അവിടെ സൈഡ്. പ്രഭാകരൻ ഓൾറെഡി അവിടെ സൈഡാണ്, സുധി അവിടെ സൈഡായിരിക്കുന്നുണ്ടേ. കാറ്റ് മുന്നത്തെക്കാളും ചെറുതായിട്ടൊന്ന് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എങ്കിലും കാറ്റങ്ങ് വിട്ടുപോയിട്ടില്ല, വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ആ ഒരു കാറ്റിൽ നിന്നും തലനാരിളക്കി രക്ഷപ്പെട്ട് നമ്മൾ വീണ്ടും വേഗത്തിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ദിവസം താമസിച്ച നാക്കോയും കടന്ന് അതേപോലെ നാക്കോയിലേക്ക് കയറി വന്ന ആ ഒരു ചുരവും കടന്ന് നമ്മൾ മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക് മുന്നോട്ടേക്ക്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ അതെ നമ്മുടെ പൂ വില്ലേജിൽ ഭക്ഷണം കഴിക്കാൻ നിന്നേക്കോ കേട്ടോ. രാവിലെ ഒരു ഓംലെറ്റ് കഴിച്ചതാണ്, അതിന് ശേഷം ഇത്ര നേരമായിട്ടും കഴിച്ചിട്ടില്ല. നമ്മൾ പൂവിലേക്ക് ഓടി എത്തിയിട്ടാണ്, ബാക്കി 70% റൂമിൽ ചെന്നിട്ട് ആകെ ഒന്നും പറയണ്ട. എൻ്റെ ഇതിൻ്റെ കളർ നോക്കി നിങ്ങൾ, ആകെ ഫുൾ ചളിയാണേ. നമ്മുടെ അടുത്ത് പോലീസുകാർ ചോദിക്കുക ചെക്ക് പോസ്റ്റിൽ, എന്താ മൊത്തം പൊടി പിടിച്ചിരിക്കുകയാണല്ലോ, നിങ്ങൾ എവിടെയെങ്കിലും പോയി ഉരുണ്ടിട്ട് വരുവാണോ. ഞങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചെടുത്തു, ഇതായിരുന്നു അവസ്ഥ. ആ ഇവിടെ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുള്ളതാന്നൊക്കെ. എന്തായാലും ഒരു വെറൈറ്റി അനുഭവമായിരുന്നു കേട്ടോ, വളരെ വ്യത്യസ്ത. നിനക്ക് നല്ല അനുഭവമായിരുന്നു. ഇനി എന്തോ വലുത് വരാണ്ട്. ഞാൻ അവിടുന്ന് അപ്പോഴേ പറഞ്ഞില്ലായിരുന്നോ എന്തോ ഒന്നുണ്ടെന്ന്. നല്ല കരുനാക്കാണ് കേട്ടോ, പറഞ്ഞു ഞാൻ ആ കാര്യം മറന്നുപോയി. ഷോ, പക്ഷെ പ്രശ്നം ഇവിടെ അവസാനിച്ചില്ലായിരുന്നു കേട്ടോ. മേഘം നോക്കിയ കറുത്തിരുണ്ട്, വീണ്ടും ഇവിടെ ഭയങ്കര കാറ്റുമായിരുന്നു. നിങ്ങൾക്ക് ആ സൈഡിലെ മണൽ കൂനകൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും അവിടെ എല്ലാം ആകെ പുകപടലമാണ്. നമ്മള് അന്ന് എടുത്ത റോക്ക് ആൻഡ് പി എല്ലാം അതേ റൂം എടുത്തിട്ടുണ്ട്. ആകെ തണുത്ത് ഫുൾ പിണ്ടിയായിട്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം പോയിട്ട് ഇതേ നമ്മുടെ സാധനങ്ങളൊക്കെ അഴിച്ചെടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഫൈനലി ഇതേ റോക്ക് ആൻഡ് പി എല്ലും മുമ്പ് ഉണ്ടായിരുന്ന അതേ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
ഫുൾ നനഞ്ഞു. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ഉണങ്ങിയിട്ടാണ് ഇവിടെ പാൻറ്റൊക്കെ ഫുൾ നനഞ്ഞിട്ടുണ്ടേ. എന്തായാലും നമുക്ക് ടൗണിൽ പോയിട്ട് ഇന്ന് രാത്രിക്ക് കഴിക്കാനുള്ള എന്തെങ്കിലും മേടിച്ചിട്ട് വരാം. നമ്മൾ കുറച്ച് മുമ്പാണ് കഴിച്ചത്, ഇപ്പൊ സമയം എന്തായാലും 7:30 കടയൊക്കെ അടയ്ക്കുന്നതിന് മുമ്പ് പോയിട്ട് ഒരു എന്തെങ്കിലും ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് വരാം കേട്ടോ. അപ്പൊ ഇന്ന് രാത്രിത്തെ ഫുഡ് ഹെവി ആക്കണ്ട. എന്റെ മൂക്കൊക്കെ പൊട്ടിയിട്ടാണ്, മൂക്കൊക്കെ പൊട്ടി, ഇവിടെയൊക്കെ ഭയങ്കര വേദന. ഇന്നെന്തോ കാറ്റും മഴയും നമുക്ക് വേണ്ടി വെച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. അതേ നമ്മൾ വന്നതും മഴയൊന്നും അടങ്ങി സെറ്റായിട്ട് ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ടേ. സോ ഇന്ന് രാത്രിത്തെ ഫുഡ് നമ്മൾ റസ്കിൽ അവസാനിപ്പിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ട് റസ്ക്കും അതേപോലെ നൂഡിൽസ് മേടിച്ചിട്ടുണ്ട് നാളെ രാവിലേക്ക്. ഇനിയിപ്പോൾ രണ്ട് മുട്ടയും മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റ്. പക്ഷെ അത് ഉണങ്ങി കടിച്ച മാങ്ങ, അത് നോക്കിയേ. രണ്ടു വർഷം പോലത്തുള്ള മാങ്ങ രണ്ടാം വയസ്സിലേക്ക് അവനെ എഴുതി വെക്കാം. രണ്ടാം വയസ്സിലേക്ക് ഇരുന്നൂറ് രൂപയാണ് കിലോ, പക്ഷെ അത് ഇതായിപ്പോയി, എന്താണ് കേടു വന്നുപോയി. സോ ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്നത്തെ നമ്മുടെ രാത്രി ഭക്ഷണമായ റസ്കും ചായയും കുടിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണേ. ഇനി നീ ഒന്നും മിണ്ടരുത് കേട്ടോ, നീ നാളെ നമുക്ക് എന്തായാലും മുന്നോട്ട് പോവാം. നാളെ നമുക്ക് വേണ്ടി വ്യത്യസ്തമായ കാഴ്ചകള് ദൈവം എന്തായാലും ഒരുക്കിയിട്ടുണ്ടാവും. സോ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. പിന്നെ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടാ. ഇഷ്ടപ്പെട്ടാല്